ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇതുവരെ പട്ടുപാവാട ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ല, പക്ഷെ വിശ്വസിച്ചേ പറ്റൂ. ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ ഞാനും എൻ്റെ കുഞ്ഞുവാവയും കൂടെ ഈ പ്രാവശ്യം ടിന്നിങ് ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വെഡ്ഡിങ് കളക്ഷനിൽ പോയിട്ട് ഡിസയർ വെഡ്ഡിങ് കളക്ഷനിൽ കോതങ്കലത്ത് പോയിട്ട് പർച്ചേസ് ചെയ്തു. പർച്ചേസിങ് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അതാ ഒരു ഗ്ലാസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിത് നേരത്തെ കണ്ടിട്ടില്ലേന്ന്. ആക്ച്വലി എനിക്ക് ഉണ്ണിവാവ ഉള്ളതുകൊണ്ട് എന്നെ ഒരു സ്റ്റാഫ് നല്ലോണം ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഞാനവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു. അവളെയും കൊണ്ട് ആകെ നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. എനിവേ അവരൊരു ഗ്ലാസ് നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നു. അതിലുപരി ഞാൻ എൻ്റെ മെറ്റീരിയൽ കൊടുക്കാനുള്ള സന്തോഷത്തിലാണ്. അടിപൊളിയായിട്ട് തയ്ക്കണം.